UDF നെല്ലായ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിനെതിരെ രാപ്പകൽ സമരം നടത്തി. DCC വൈസ് പ്രസിഡന്റ് DS ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് നേതാവ് PP അൻവർ സാദത്ത് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ അബ്ദുൾ റഹ്മാൻ, ഹരിശങ്കർ, മേലാടിയിൽ വാപ്പുട്ടി, മൂസ പേങ്ങാട്ടിരി, KMK ബാബു, ഹംസത്ത് മാടാല, രാജീവ്, ഉനൈസ് മാരായമംഗലം, NP രാമകൃഷ്ണൻ, ബിജു, മൻസൂർ ഇമ്പാനു, ഹംസ വരമംഗലത്ത്, മുഹമ്മദ്, ഹനീഫ, മഹറൂഫ് ഇമ്പാനു, ഇന്നീനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രവർത്തനങ്ങളെ പൂർണ്ണമായി തകിടം മറിക്കുന്ന രീതിയിലേക്ക് ഇന്ന് സംസ്ഥാന സർക്കാർ മാറിക്കൊണ്ടിരിക്കുക.